റൂ അഫ്സ സർബത്ത് നോമ്പ് കാലങ്ങളിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് കൂടുതലായും പുറത്തു വരുന്നത്. പല ഇഫ്താർ വിരുന്നുകളിലും ഈ ഒരു പ്രൊഡക്റ്റ് ഒഴിച്ചുകൂടാൻ പറ്റാത്തവയായിരിക്കുന്നു. നമുക്കൊന്ന് നോക്കാം എന്താണ് ശരിക്കും റൂ അഫ്സ സർബത്ത്. ഇൻഗ്രീഡിയൻസിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കിതിന്റെ ന്യൂട്രീഷൻ ഇൻഫർമേഷൻ ഒന്ന് നോക്കി വരാം. 100 ml ആഡഡ് ഷുഗർ 101.24 ഗ്രാം ആണ്. അതായത് ഇതിൽ ഏറ്റവും കൂടുതലുള്ളത് ഷുഗർ മാത്രമാണ് എന്നർത്ഥം. ഇനി ഇൻഗ്രീഡിയൻസ് നോക്കിയാൽ ഏറ്റവും കൂടുതലുള്ളത് ഷുഗർ സിറപ്പാണ്, പിന്നെയുള്ളത് ഫ്ലേവറുകളാണ്. പൈനാപ്പിൾ ജ്യൂസ് 2.6%, ഓറഞ്ച് ജ്യൂസ് വെറും 1% മാത്രമാണ് ഇതിനകത്തുള്ളത്. ഇതിന് ചുവപ്പ് നിറം നൽകാൻ വേണ്ടി സിന്തറ്റിക് ഫുഡ് കളർ ആണ് ചേർത്തിരിക്കുന്നത്, അതും 2 എണ്ണം. 122 കർമോയിസിനും 102 ടാറ്റാസിനും. ഈ 2 സിന്തറ്റിക് ഫുഡ് കളറുകളും പല ആരോഗ്യ പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിച്ച് ചില രാജ്യങ്ങൾ ബാൻ ചെയ്തതാണ്. ഒരു ദിവസം മുഴുവൻ ഫാസ്റ്റിംഗ് എടുത്ത് നോൻപ് തുറക്കാൻ പോകുമ്പോൾ ഇതുപോലുള്ള സിന്തറ്റിക് ഡ്രിങ്കുകൾ നമുക്ക് ആവശ്യമുണ്ടോ? ഇതിനു പകരം ഫ്രൂട്ട് ജ്യൂസുകളോ ഫ്രഷ് ലൈം, സ്വീറ്റ് ആൻഡ് സാൾട്ടോ യൂസ് ചെയ്യാവുന്നതാണ്. ഓരോ പ്രൊഡക്റ്റ് വാങ്ങിക്കുമ്പോഴും നമ്മളാണ് കാണാനും കേൾക്കാനും തയ്യാറാവേണ്ടത്. കാരണം ആ ലേബലുകൾക്ക് നമ്മളോട് എന്തൊക്കെയോ പറയാനുണ്ട്.